നല്ല കിടിലൻ കാറ്റ്, നല്ല കിടിലൻ കാറ്റ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദരവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടിക്ക് പോകാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം പൊന്മുടി ഓപ്പൺ ആയേക്കാണ്. എല്ലാ കോവിഡ് പ്രോട്ടോക്കോളും പാലിച്ചിട്ടാണ് ഇപ്പോൾ ഓപ്പൺ ആയേക്കുന്നത്. സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8 മണിക്കോടെ ഓപ്പൺ ആവുള്ളൂ. നമ്മൾ എത്രയും വേഗം അവിടെ ചെല്ലണം. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും മാക്സിമം ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഫേസ്ബുക്ക് പേജും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കയറി സഹകരിക്കുക എല്ലാവരും. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അടിച്ച് പൊളിച്ച് വരാം. ഓക്കെ, പുള്ളി വാമപ്പിലാണ്. ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്തു. നമ്മുടെ സ്ഥിരം ചായക്കട. ഓക്കെ, നമുക്കപ്പോൾ അവിടെ 8 മണിക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രണ്ടുപേരെ പരിചയപ്പെട്ടു. കെബിൻ, ഹനീഫ്. ഓക്കെ, രണ്ടുപേരും ചെന്നൈയിൽ നിന്നാണ്. ഓക്കെ, ഗ്രേറ്റ്. റൈഡേഴ്സാണ്. വണ്ടിയിലാണ് വന്നത്. NS പൊളിക്ക്. ഇവിടെ ഫീസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. വണ്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടീച്ചർ പേരെന്തായിരുന്നു? ശാലിനി. ഓക്കെ, ചേച്ചി പറഞ്ഞോളൂ. ഓക്കെ ഓക്കെ ഓക്കെ, അതായത് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ എപ്പോൾ എത്തണോ അത് തുടങ്ങി 2 മണിക്കൂർ. ഓക്കെ ഓക്കെ, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. ഓക്കെ, ഏതൊക്കെയാണ്? ശരി ചേച്ചി, താങ്ക് യു. എല്ലാ വണ്ടികളുടെയും നമ്പർ നോട്ട് ചെയ്യുന്നുണ്ട്. 22 എയർപിൻ ഉണ്ട്. ഓക്കെ, അതിൽ ഫസ്റ്റാണ് കയറാൻ പോണത്.
നമ്മളിങ്ങനെ കയറി വന്ന് ഇത് ഫുള്ള് പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ബൈക്കൊക്കെ ഇവിടെ വയ്ക്കാം, കാറൊക്കെ അതുകൊണ്ട് ആ സൈഡിൽ വയ്ക്കാം. നല്ല കാറ്റുണ്ട്, നല്ല കിട്ടില്ലം കാറ്റാണ്. ഇവിടെ യൂറിനൊക്കെ പാസ് ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾക്കായാലും ആർക്കായാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇവിടെ വന്നാലും. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താണ്? എൻ്റെ പേര് സത്യനാണ്. സത്യൻ. ഓക്കെ, ഇവിടെ എന്തിൻ്റെ ഇതിലെ വർക്ക്? ഇതിൻ്റെ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ഫൈൻ. ഇവിടെ എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്? ഇവിടെ 3 വ്യൂ പോയിന്റുകളാണ്. ഓക്കെ, ഒന്ന് അവിടെ അല്ലേ ഭാഗത്ത് നിന്ന് നമുക്ക് താഴോട്ടുള്ള വ്യൂവും അങ്ങോട്ടുള്ള ഏരിയയിലാണ്. ഓക്കെ, പിന്നെ മറിച്ച് ഈ ഗേറ്റിന്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ഭാഗങ്ങളെല്ലാം അവിടെ ഇരുന്ന് ആ വ്യൂ പോയിന്റ് കാണാം. പിന്നെ മുകളിൽ ആ പാറയുടെ പുറത്ത് കയറി ഇരുന്ന് അവിടെ ആ ഭാഗത്തുള്ള വ്യൂ ഒക്കെ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, താങ്ക് യു ഏട്ടാ, താങ്ക്സ്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ മുകളിൽ പോയിക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടോ. നല്ല കിടിലം കാറ്റ്, നല്ല കിടിലം കാറ്റ് പൊളിച്ചു. ശരിക്കും ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട്, അതായത് നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ നിന്ന, അതായത് ടിക്കറ്റ് എടുത്ത ആ സ്ഥലമല്ലേ, അവിടെ വച്ചിട്ട് ഞാൻ എൻ്റെ അനിയൻ ജിത്തു വൈഫ്, അതായത് കല്യാണം കഴിഞ്ഞ ടൈമിൽ ഫസ്റ്റ് പ്രാവശ്യം ഡൽഹി പോയി തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്നായിരുന്നു. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു വിട്ടു. കാരണം ഇവിടെ കയറാൻ പറ്റില്ല, മണ്ണിടിച്ചിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിന്ന് തിരിച്ചു വിട്ടായിരുന്നു. അത് ശരിക്കും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഇത്രയും വരെ വന്നിട്ട് ഈ സ്ഥലം കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു വിഷമം തീർന്നത് ഇന്നാ. പക്ഷെ എന്നാലും വിഷമമുണ്ട്. എൻ്റെ അനിയനില്ല, അവൻ പോയി, അവൻ കാനഡയിലാണ്. അപ്പോൾ വൈഫും ഇല്ല, ഉണ്ണി ആയതുകൊണ്ട് അവൾക്കും വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നത്. എല്ലാവരും ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിനും നമ്മൾ പുതിയ ഫേസ്ബുക്കിൻ്റെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജും തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. എല്ലാവരും കയറുക. അപ്പോൾ കയറി മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ നേരെ പോണത് അല്ലാണ്ട് ആ മുകളിലൊരു ടവറുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കൊണ്ടോ അതേ മൂലക്കെ അവിടെ പോണം. സെറ്റാണ് കേട്ടാ, എൻ്റെ പൊന്നളിയ. ഭയങ്കര സന്തോഷം, ഭയങ്കര മുടിയൊക്കെ വെളിച്ചപ്പാട് പോലെ കൃഷ്ണൻ. അയ്യോ, ഒരു വാളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ദേവി. ഇവിടെ നിന്ന് അങ്ങോട്ട് കുഞ്ഞ് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. അവിടം വരെ പോവാം.
കാറ്റാണ് കേട്ടോ, കിട്ടില്ല കാറ്റ്. ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ എന്തായാലും വരണം കേട്ടോ, എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. കിട്ടില്ല ഈ സമയത്തൊന്നും ആളുകളും കുറവായിരിക്കും. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാം. പോക്ക് കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും എല്ലാം കാണുന്നത് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഫുള്ള് ഷൂട്ട് ചെയ്തു. ഇനി ഇതോ അവിടെ പോയി നിൽക്കാം. അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. പിന്നെ അതിൻ്റെ മുകളിലും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പാറയുടെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ, വേണ്ട. ഇനി നമ്മൾ മൂന്നാമത്തെ വ്യൂ പോയിന്റിലേക്കാണ് പോണത്. അതിന് മുകളിൽ നല്ല കിടിലൻ കാറ്റ്, നല്ല കിടിലൻ കാറ്റ്. അമ്മോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ 3 സ്ഥലം കണ്ടു, 3 വ്യൂ പോയിന്റ് കണ്ടു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കും. ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ഒരു ലൈക്ക് ചെയ്യുക. അതുതന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ചങ്ക് പോലെ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഇവിടുന്ന് മീൻമുട്ടി വാട്ടർഫോളിലേക്കാണ്. ഓക്കെ, അത് ഞാൻ പാർട്ട് 2 ആയിട്ട് ചെയ്യാം, 2 പാർട്ടായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.